നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് മലയാളത്തിലെ സമാനാർത്ഥ പദങ്ങളാണ്. അഗ്നി എന്നതിൻ്റെത് വന്നി, പാവകൻ, അനലൻ, ദഹനൻ, ജ്വലനൻ എന്നിവയാണ്. അടയാളം, അംഗം, കളങ്കം, ചിഹ്നം, ലക്ഷണം. അതിഥി എന്നതിൻ്റെത് വിരുന്നുകാരൻ, ആഗന്തുകൻ, ഗൃഹാന്തകൻ എന്നിവയാണ്. കവിൾ, കവിൾ എന്നതിൻ്റെത് ഗണ്ഡം, കപോലം. കാക്ക, വായസം, കാഘൻ, ബലിബുക്ക്. കാറ്റ്, അനിലൻ, പവനൻ, മാരുതൻ. കല്ല്, ശില, പാഷാണം, ഉപലം. കഴുത്ത്, ഗളം, കണ്ഠം, കന്ധരം, ഗ്രീവം. കണ്ണ്, നയനം, ലോചനം, നേത്രം, അക്ഷി. കരച്ചിൽ, കരച്ചിൽ എന്നതിൻ്റെത് രോദനം, വിലാപം, പരിദേവനം, ക്രന്ദനം. കട്ടിൽ, മഞ്ചം, പര്യങ്കം, തൽപ്പം. കണ്ണുനീർ, അശ്രു, ബാഷ്പം, നേത്രാംബു. ഉറക്കം, ഉറക്കം എന്നതിൻ്റെയാണ് നിദ്ര, സുഷുപ്തി, സുപ്തി, സുപ്തി, സുഷുപ്തി എന്നിവ. എല്ലാം, എല്ലാം എന്ന് പറയുന്നത് സർവം, സകലം, അഖിലം, സമസ്തം. കടൽ, ആഴി, സമുദ്രം, അബ്ധി, വാരിധി, ജലധി. അടുത്തത് ഇരുട്ട്, അന്ധകാരം, തമസ്, തിമിരം എന്നിവയാണ്. ഇല, പത്രം, പലാശം, ദലം, പർണം. ഉപ്പിൻ്റെത് ലവണം, വസിരം, സാമുദ്രം എന്നിവയാണ്. ആന, ആന എന്നതിൻ്റെത് ദന്തി, ഹസ്തി, വാരണം, കരി, മാതംഗം എന്നിവയാണ്. ആഭരണം, അലങ്കാരം, വിഭൂഷണം, ഭൂഷണം. ആകാശം എന്നതിൻ്റെതാണ് അംബരം, അഭ്രം, വാനം, ഗഗനം, വ്യോമം എന്നിവ. ആഗ്രഹം, അഭിലാഷം, ഇച്ഛ, വാച്ഛ, ആശ എന്നിവയാണ്. അമ്മ, അമ്മ എന്നതിൻ്റെതാണ് ജനനി, ജനയിത്രി, ജനിത്രി, മാതാവ് എന്നിവ. അരയന്നം, ഹംസം, അന്നം, മരാളം. അഹങ്കാരം എന്നതിൻ്റെതാണ് ഗർവ്, അഹന്ത, ഡംബ്. എന്താണ്? ഡംബ്, ഡംബ് എന്നാണ് കേട്ടോ, ഡംബ്. അടുത്തത് അമ്പ്, അമ്പ് എന്നതിൻ്റെത് ശരം, ബാണം, സായകം എന്നിവയാണ്. അമൃത്, പീയൂഷം, പീയൂഷമാണ്, പീയൂഷം, കീലാലം, കീലാലം ആൻഡ് സുധ, സുധ എന്നിവയാണ് അമൃത്.